കോഴി വളർത്തുന്ന ഒരുപാട് ആളുകൾ പറയുന്ന ഒരു പരാതിയാണ് കോഴികൾക്ക് നെഞ്ചുണക്ക് വരുന്നു എന്നുള്ളത്. ശരിക്കും ആക്ച്വലി നെഞ്ചുണക്ക് എന്ന് പറയുന്നത് ഒരു അസുഖമല്ല. ഏതെങ്കിലും അസുഖങ്ങൾ വരുന്ന സമയത്ത് കോഴിക്കുണ്ടാവുന്ന മാറ്റങ്ങളാണെന്ന് പറയാം. അതായത് ബോഡിയിൽ ശരീരം മെലിഞ്ഞു പോകും. അപ്പോൾ നമ്മളൊക്കെ മനുഷ്യന്മാരൊക്കെ മെലിഞ്ഞു പോകുന്നില്ല. അതുപോലെ മെലിഞ്ഞു പോകുന്നതിനാണ് ഈ നെഞ്ചുണക്കെന്ന് സാധാരണ കർഷകർ പറയുന്നത്. അതായത് കോഴിയുടെ ചെസ്റ്റിന്റെ ഭാഗത്തായിട്ടുള്ള ഒരു നീൽ ബോൺ ഉണ്ട്. ആ ബോണിന്റെ രണ്ട് ഭാഗത്തുള്ള ഇറച്ചി, ആ ഇറച്ചി ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു പോകും. അതായത് കോഴി മെലിയുന്നെന്ന് തന്നെ പറയാം. അപ്പൊ അതാണ് ഈ നെഞ്ചുണക്ക് എന്ന് പറയുന്നത്. കോഴിയുടെ ഈ ചെസ്റ്റ്, ഈ ഒരു എല്ലാണ് ഞാൻ പറഞ്ഞ നീൽ ബോൺ എന്ന് പറയുന്നത്. അപ്പൊ ഈ എല്ലിന്റെ ഈ ഭാഗത്തുള്ള ഇറച്ചി, ഈ രണ്ട് ഭാഗത്തുള്ള ഇറച്ചി ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു പോയിട്ട് ഇത് തള്ളി വന്ന് കോഴിയുടെ മുഖമൊക്കെ മാറി ഒരു റോസ് കളറൊക്കെ ആവും. ഇതാണ് സാധാരണ നെഞ്ചുണക്ക് എന്ന് പറയുന്നത്. ഇത് എന്തുകൊണ്ടാണ് വരുന്നത് എന്ന് പറഞ്ഞത്. അപ്പൊ ഇതുകൊണ്ടാണ് വരുന്നതെന്ന് വെച്ചാല് കുറേ കാരണങ്ങളുണ്ട്. ഒന്ന്, ഇതിന് വേംസ് കൊണ്ട്, അതായത് വിര കൊണ്ട് വരാം. പിന്നെ കോഴിയുടെ മേലെ മൊത്തം പാൻ ഉണ്ടെങ്കിൽ വരാം. അതിന് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഓൾറെഡി, ഞാൻ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് ഇടാം. പിന്നെ നമുക്ക് ഈക്കോളി പോലുള്ള അസുഖങ്ങൾ കൊണ്ട് വരാം. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഒരു പുതിയ വീഡിയോ ചെയ്യാൻ കാരണം, കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഒരുപാട് ആളുകളുടെ കോഴിക്ക് വന്നിട്ട് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ലാബിൽ അയച്ച് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടെസ്റ്റ് റിസൾട്ടിൽ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്, ഓരോ ആളുകളുടെ കോഴിക്ക് എഫക്റ്റ് ആവുന്ന മെഡിസിൻസ് വേറെ വേറെയാണ്. അപ്പം അതായത് നമ്മൾ ഒരേ തരത്തിലുള്ള മെഡിസിൻസ് ഇതിന് ജനറലായിട്ട് പറയാൻ പറ്റില്ല എന്നുള്ളതാണ് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവുന്നത്. അതായത് എൻ്റെ കോഴിക്ക് വന്നപ്പോൾ ഞാൻ ടെസ്റ്റ് ചെയ്തു. അപ്പോൾ അതിന് റിപ്പോർട്ട് വന്നത് വേറെ. എന്നാൽ ഇൻഫെക്ഷൻ അതേപോലെ തന്നെ മറ്റൊരാളുടെ കോഴിക്കും സെയിം ഈ കോഴി തന്നെയാണ്. പക്ഷെ വന്ന മരുന്നുകളുടെ ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എൻ്റെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള മരുന്നാണ് എഫക്റ്റ് ആവുക. അപ്പോൾ അങ്ങനെ വ്യത്യസ്തമായ റിപ്പോർട്ട് വന്നപ്പോൾ എനിക്ക് കൺഫ്യൂഷനായി. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്, ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒരുപാട് കോഴികളുണ്ടെന്ന് വിചാരിക്കുക. ഒന്നോ രണ്ടോ കോഴികൾക്ക് ഇതുപോലെ പ്രശ്നം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഫീക്കൽ കൾച്ചറാണ് ടെസ്റ്റ് ചെയ്യേണ്ടത്. ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, അതിൽ കറക്റ്റായിട്ട് വേംസ് ആണോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഈ കോഴി ആണോ എന്ന് മനസ്സിലാവും. നോർമലി ഒരു കോഴീനെ നമ്മളിങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൊക്ക് കണ്ടോ, ഇവിടെ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഈ കൊക്കിനൊന്നും ഒരു കുഴപ്പമുണ്ടാവില്ല. അതായത് ഫുഡ് കഴിച്ചാൽ എന്ത് ചെയ്യും, ഇതിങ്ങനെ നോർമലായിട്ട് തന്നെയാണ് ഉണ്ടാവുക. അത് വെറ്റൊന്നും ആയിരിക്കില്ല. പക്ഷേ ഈ ചില അസുഖങ്ങൾ, പ്രത്യേകിച്ച് ഈ കോളിയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ, ഈ കോളി അതുപോലെ കഫക്കെട്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ ഈ മൂക്കിൽ നിന്ന് വെള്ളം വരും. ഇതിൻ്റെ മൂക്കിൽ നിന്ന് വെള്ളം ഇങ്ങനെ വരും. പക്ഷേ ഇതൊന്നും നമ്മൾ കാണണമെന്നില്ല. അപ്പോൾ നമ്മളെങ്ങനെ കാണുകയെന്ന് പറഞ്ഞാൽ, ഇതിന് അറ്റത്ത്, ഈ കൊക്കിൻ്റെ അറ്റത്ത് തീറ്റ പറ്റി പിടിച്ചതുപോലെ കാണാൻ പറ്റും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ ജസ്റ്റ് ഒരു സാമ്പിൾ കാണിച്ചു തരാം. ഇതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഞാനത് വെള്ളമാക്കിയിട്ട് കാണിച്ചു തരാം. ഇപ്പം ഞാൻ ഇതിൻ്റെ മുഖത്ത് വെള്ളമാക്കിയിട്ടാക്കിയതാണ്. ഇതുപോലെ തീറ്റ പറ്റി പിടിച്ചിരിക്കുന്നത് കാണാം. ഇപ്പോൾ തീറ്റ പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഈ മൂക്കിൽ നിന്ന് ഡിസ്ചാർജ് വന്നിട്ട് ഇതിലൂടെ വന്നിട്ടാണ് ഈ പറ്റി പിടിക്കുക. അപ്പോൾ ഇവിടെ നിന്ന് തൊട്ട് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ കൈക്ക് വെള്ളമാവും. അത് ഭയങ്കര സ്മെല്ലും ഉണ്ടാവും. ഇങ്ങനെയാണ് വരിക സാധാരണ. അപ്പോൾ ഞാനിങ്ങനെ കണ്ടിട്ടാണ് എൻ്റെ കോഴിയുടെ ടെസ്റ്റിന് അയച്ചത്. മുന്നേ ഇതുപോലെ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഇതുപോലെയൊക്കെ വരുമ്പോൾ നോക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെസ്റ്റിൻ്റെ ഭാഗത്ത് മെലിഞ്ഞ് വരുന്നുണ്ടോ നോക്കുക. ഇതൊക്കെയാണ് നമുക്ക് പ്രാഥമികമായിട്ട് നോക്കാനുള്ളത്. ഇനി ഞാൻ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ആ റിപ്പോർട്ടിൻ്റെ ഒരു കോപ്പി കാണിച്ചത് എങ്ങനെയാണ് ഈ റിപ്പോർട്ട് വന്നത്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും ഞാൻ എന്താണ് പറയുന്നത് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് റിപ്പോർട്ട് നോക്കാം. അപ്പോൾ ഈ കാണുന്നതാണ് ടെസ്റ്റ് റിപ്പോർട്ട്. ഇപ്പോൾ ഇതിന് മുകളിൽ ആദ്യം തന്നെ കാണാം ഇതിൻ്റെ പേര്, കസ്റ്റമർ ഡീറ്റെയിൽസ്, അതായത് എൻ്റെ ഡീറ്റെയിൽസ്, കോഴിയുടെ ഡീറ്റെയിൽസൊക്കെ. അപ്പോൾ അതിന് തൊട്ട് താഴെ സർക്കിൾ കാണുന്നുണ്ടോ? ഈ ഇതാണ് ആ ടെസ്റ്റ് റിപ്പോർട്ടിൽ വരുന്നത്. അതിൻ്റെ കുറച്ചുകൂടി താഴെ സ്ക്രോൾ ചെയ്താലാണ് നമുക്ക് ഏത് ഇൻഫെക്ഷൻ ആണെന്ന് മനസ്സിലാവുക. ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ 1000x മാഗ്നിഫിക്കേഷൻ ചെയ്തതാണ് കാണുന്നത്. ഇതിൽ താഴെ എഴുതിയിട്ടുണ്ട് ഏതാണ് ഇൻഫെക്ഷൻ എന്നുള്ളത്. നിങ്ങൾക്ക് ആ താഴെ വായിക്കാൻ പറ്റും, ഈ കോളി എന്ന് എഴുതിയിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് വരുന്നത് ഇതിൽ ഓരോരോ മെഡിസിനും ആ മെഡിസിൻ എത്രത്തോളം എഫക്റ്റീവാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഈ എഴുതി കാണിക്കുന്നത്. ഇതിൽ ഫസ്റ്റ് മെഡിസിൻ്റെ കണ്ടൻറ്റിൻ്റെ പേരും, പിന്നെ ഇൻ്റർപ്രിട്ടേഷൻ, പിന്നെ അതിൻ്റെ സോൺ ഡയമീറ്റർ എന്ന് പറയുന്നത്, അതായത് ആദ്യം മരുന്നിൻ്റെ പേര്, അത് റെസിസ്റ്റൻ്റ് ആണോ അല്ലയോ എന്നുള്ളത്. റെസിസ്റ്റൻ്റ് എന്ന് പറഞ്ഞാൽ അത് ആ മരുന്നിനെ അത് റെസിസ്റ്റ് ചെയ്യും, അതായത് അത് എഫക്റ്റീവ് അല്ല എന്നാണ് അർത്ഥം. അപ്പോൾ നമുക്കിവിടെ നോക്കി കാണാം നമ്മൾ കൊടുക്കുന്ന അമോക്സിലിൻ, പിന്നെ അതുപോലെ ഒരുപാട് അസിത്രോമൈസിൻ, അതായത് സാധാരണ എല്ലാവരും കൊടുക്കുന്ന സാധനം അസിത്രോമൈസിൻ, അസിത്രാൾ എന്ന് പറയുന്ന മരുന്ന്. അസിത്രോമൈസിൻ കണ്ടോ നിങ്ങൾ, റെസിസ്റ്റൻ്റ് 12 എന്ന് എഴുതിയിട്ടുള്ളത്. അതായത് നമ്മൾ ഈ അസിത്രാളൊക്കെ അടിച്ച് കൊടുക്കും, ഇതൊന്നും അവിടെ എഫക്റ്റീവ് അല്ല എന്നാണ് അർത്ഥം. അപ്പോൾ ഇതുപോലെ ലിവോഫ്ലക്സാസിൻ റെസിസ്റ്റൻ്റ് ആണ്, താഴെ കണ്ട എൻഡ്രോഫ്ലക്സാസിൻ എന്ന് പറയുന്നത് എൻഡ്രോമെറിക്കിനൊക്കെ
റെസിസ്റ്റൻ്റ് ആണ്. അപ്പം ഇതൊന്നും എഫക്റ്റീവ് അല്ല എന്നാണ് അതിന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇനി ഇതിൽ സെൻസിറ്റീവ് എന്ന് കണ്ടോ, ഈ സെൻസിറ്റീവ് എന്നുള്ളതാണ് നമ്മൾ കൊടുത്താൽ എഫക്റ്റീവ് ആവുന്ന മരുന്ന്. അപ്പോൾ ഇവിടെ കൊടുത്താൽ എഫക്റ്റീവ് ആയിട്ടുള്ള മരുന്ന് എന്ന് പറയുന്നത് ട്രൈമെത്തോപ്രൈമും സൾഫാമെത്തോസസോളുമാണ്. ഈ 2 മരുന്നാണ്, പറയാൻ കുറച്ച് പണിയാണ് ഈ മെഡിസിൻ. അപ്പോൾ ഇതിൻ്റെ കോമ്പിനേഷനാണ് വരിക. ബയോട്ടിൻ DS, ബാക്ടറിസോൾ പൗഡർ, ഇതൊക്കെയാണ് ഈ മെഡിസിൻ വരുന്നത്. അപ്പോൾ ഇത് കൊടുത്താൽ എഫക്റ്റീവ് ആണ് എന്ന് മാത്രമല്ല കേട്ടോ, ഞാനിത് കൊടുത്തിട്ട് എൻ്റെ കോഴി റെഡിയായി സെറ്റായി. അപ്പം ഇതാണ് നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ട് ചെയ്താലുള്ള ഗുണം. കാരണം നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ ഇതല്ലാതെ നമ്മളിങ്ങനെ കണ്ടമാനം മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ കോഴിയുടെ ലിവർ പ്രശ്നമാവും, ഒരുപാട് പ്രശ്നങ്ങൾ വരും. അപ്പോൾ മറ്റൊരാളുടെ ടെസ്റ്റ് ചെയ്ത സമയത്ത് ഡോക്സിസൈക്ലിൻ കണ്ടു. ഇതിൽ ഈ ഡോക്സിസൈക്ലിനായിരുന്നു അവിടെ സെൻസിറ്റീവ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഡോക്സിസൈക്ലിനാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ മെഡിസിന് എഫക്റ്റ് ചെയ്യുന്ന മെഡിസിൻ മാറി മാറി വരും. അപ്പം ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഏറ്റവും ബെറ്റർ ടെസ്റ്റ് ചെയ്യുന്നതാണ്. ഇല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ കൊടുത്തു നോക്കാമെന്നേ ഉള്ളൂ മരുന്ന്. ചിലപ്പോൾ എഫക്റ്റീവ് ആവും, ചിലപ്പോൾ എഫക്റ്റീവ് ആയിരിക്കില്ല. പക്ഷേ അത് ഒരു പരീക്ഷണം എന്ന നിലയിൽ തുടർന്ന് പോകുമ്പോൾ കോഴിയുടെ ഹെൽത്തിന് നല്ലതായിട്ട് ബാധിക്കും. അപ്പോൾ നിങ്ങൾക്കിതിപ്പോൾ ടെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ ജസ്റ്റ് എന്നെ വിളിച്ചാൽ മതി. ഇനി നിങ്ങൾ അടുത്തുള്ള വെറ്റിനറി ഹോസ്പിറ്റലിൽ സൗകര്യം ഉണ്ടെങ്കിൽ അവിടുന്ന് ടെസ്റ്റ് ചെയ്താലും മതി, എവിടുന്നാലും മതി, ചെയ്താൽ മതി. പക്ഷേ ഈ കാര്യത്തിൽ ഇപ്പോൾ എനിക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇതിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും, അതുകൊണ്ടാണ്. അല്ലാണ്ട് ഞാൻ ഇതിനെ മാർക്കറ്റ് ചെയ്യുന്നതല്ല കേട്ടോ. ഇനി അതങ്ങനെ പറയേണ്ട ആരും. കാരണം നമുക്ക് പുതുതായിട്ട് എന്താണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജി കിട്ടുന്നത് അത് വെച്ചിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു, നമ്മുടെ കോഴികളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നത് മാത്രം. ആ ഒരു സ്പിരിറ്റിലെടുത്താൽ മതി. അല്ലാതെ എനിക്ക് മാർക്കറ്റിങ്ങോ അങ്ങനെയൊന്നുമല്ല. ഞാനൊരു കോഴിയുടെ സൈഡിലാണ്, മറ്റാരുടെ സൈഡിലല്ല. ആ കോഴിയെ രക്ഷപ്പെടുത്തണം എന്നാണ് എൻ്റെ പ്രധാനപ്പെട്ട ഇൻറ്റൻഷൻ. ഞാൻ നിങ്ങളുടെ ഈ കേൾക്കുന്ന നിങ്ങളുടെ ഭാഗത്ത് പോലും അല്ല, നിങ്ങളുടെ വീട്ടിലുള്ള ആ കോഴിക്ക് അസുഖം വന്നാൽ അതിനെ ശരിയാക്കണമല്ലോ എന്നാണ് ഞാൻ ചിന്തിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവും. ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആപ്പിൾ സിഡർ വിനെഗറൊക്കെ ആഴ്ചയിൽ ഒരു ദിവസം കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പ്രതിരോധമൊക്കെ കിട്ടും കേട്ടോ. നല്ല സംഭവമാണ് ആപ്പിൾ സിഡർ വിനെഗർ. പിന്നെ ഞാൻ സാധാരണ എപ്പോഴും പറയുന്ന പോലെ ഹോമിയോ മെഡിസിൻ ഉണ്ട്, അത് കൊടുത്താലും നല്ല പ്രതിരോധ ശേഷിയുണ്ട്. എൻ്റെ വീട്ടിലൊക്കെ ഞാൻ സ്ഥിരമായിട്ട് അതാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ കാര്യങ്ങൾ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇനി ഓർമ്മ വരുമ്പോൾ വീഡിയോ ഞാൻ ചെയ്യാം. അപ്പം വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ നമ്പറിൽ വിളിച്ചാൽ മതി, എനിക്കറിയുന്നത് പോലെയൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, സബ് ഓരോരാളുടെ താല്പര്യം പോലെ ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.